ദീനിനടിത്തറ തൗഹീദിനെതിരായി ചീറ്റുന്നതെന്തിന്? നാഥന്റെ തീരിലാണ് ഈ ചീറ്റൽ പോകുന്നതറിയാതെ പോകല്ലേ. നാട്ടുനടപ്പിൽ തളച്ച് ജനങ്ങളെ നട്ടം തിരിക്കല്ലേ. നരകത്തിലേക്ക് ക്ഷണിക്കും ചെകുത്താന്റെ ഷെറിൽ കുടുങ്ങല്ലേ. സൃഷ്ടാവൊരുവനോടാകണം തേട്ടങ്ങൾ, സത്യം അതുമാത്രം. സൃഷ്ടികളോടുള്ള തേട്ടവും തീർച്ചയും ഇബ്ലീസിനെ പണി മാത്രം. സൃഷ്ടാവൊരുവനോടാകണം തേട്ടങ്ങൾ, സത്യം അതുമാത്രം. സൃഷ്ടികളോടുള്ള തേട്ടവും തീർച്ചയും ഇബ്ലീസിനെ പണി മാത്രം. ഇക്കാര്യം ഖുർആൻ പറഞ്ഞിട്ടും തേട്ടങ്ങൾ വഴിമാറിപ്പോകുന്നു. ഹക്കായ ദൂതന്റെ പാത വെടിഞ്ഞവർ നരകത്തിലെത്തുന്നു. ഇക്കാര്യം ഖുർആൻ പറഞ്ഞിട്ടും തേട്ടങ്ങൾ വഴിമാറിപ്പോകുന്നു. ഹക്കായ ദൂതന്റെ പാത വെടിഞ്ഞവർ നരകത്തിലെത്തുന്നു. തൗഹീദിനെതിരെ വിചാരണ എന്നോതി ഓടി നടന്നാലോ, തകരില്ല ദീനിന്റെ തൂവെട്ടം മോദിക്കെടുത്താൻ ശ്രമിച്ചാലും. തൗഹീദിനെതിരെ വിചാരണ എന്നോതി ഓടി നടന്നാലോ, തകരില്ല ദീനിന്റെ തൂവെട്ടം മോദിക്കെടുത്താൻ ശ്രമിച്ചാലും. റബ്ബിൻ പ്രകാശത്തെ കാണാതിരിക്കുവാൻ കണ്ണുകൾ പൊത്തുന്നോർ ചുട്ടുപൊരിയും മഹ്ശറയിൽ സ്വന്തം കയ്യടിച്ചിടും. റബ്ബിൻ പ്രകാശത്തെ കാണാതിരിക്കുവാൻ കണ്ണുകൾ പൊത്തുന്നോർ ചുട്ടുപൊരിയും മഹ്ശറയിൽ സ്വന്തം കയ്യടിച്ചിടും. നേരം കളയാതെ റബ്ബിന്റെ തൗഹീദ് വേഗം പുണർന്നാട്ടെ. നേരായ ദീനിന്റെ റൂഹായ കലിമത്ത് നന്നായി ഉരച്ചാട്ടെ. നേരം കളയാതെ റബ്ബിന്റെ തൗഹീദ് വേഗം പുണർന്നാട്ടെ. നേരായ ദീനിന്റെ റൂഹായ കലിമത്ത് നന്നായി ഉരച്ചാട്ടെ. നാളത്തെ സമ്പാദ്യം നന്നാവാൻ പരിശുദ്ധ ഖുർആൻ പഠിച്ചാട്ടെ. നാഥന്റെ ദൂതന്റെ നേർപാത നോക്കി എനിക്ക് നടന്നാട്ടെ. നാളത്തെ സമ്പാദ്യം നന്നാവാൻ പരിശുദ്ധ ഖുർആൻ പഠിച്ചാട്ടെ. നാഥന്റെ ദൂതന്റെ നേർപാത നോക്കി